ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബജാജ് ഡൊമിനറിന്റെ ഓയിൽ ചേഞ്ചിങ് ആണ്. അതിനായി എടുത്തിട്ടുള്ളത് അഡിനോളിന്റെ ഫുള്ളി സിന്തറ്റിക് ഓയിൽ 10W50 ഓയിലാണ്. ഇത് മെയ്ഡ് ഇൻ ജർമ്മനിയാണ്. 1 ലിറ്ററിന് വന്നിട്ട് 1350 രൂപയാണ് വില. ബജാജ് ഡൊമിനർ നോർമലി 1.5 ലിറ്റർ വേണ്ടി വരും. ഇത് ഫ്ലഷ് ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ 1.7 ലിറ്റർ വേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ 2 ലിറ്റർ അഡിനോളിന്റെ എഞ്ചിൻ ഓയിൽ മേടിക്കേണ്ടി വരും. നോർമലി 1 ലിറ്റർ ആയിട്ടേ അഡിനോൾ ഇറക്കുന്നുള്ളൂ. 1.5 ആയിട്ട് അടിഞ്ഞോണ്ട് ഇറക്കുന്നില്ല. ഇത് ജാസോ M2 എന്നാണ് ഈ ഓയിൽ അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഈ എഞ്ചിൻ ഓയിൽ യൂസ് ചെയ്തിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഞങ്ങളോട് റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. അതായത് അവർ യൂസ് ചെയ്തതിനു ശേഷം എഞ്ചിൻ നല്ല രീതിയിൽ നോയ്സ് കുറഞ്ഞിട്ടുണ്ട്, മാത്രമല്ല നല്ല പെർഫോമൻസും എഞ്ചിൻ നല്ല രീതിയിൽ റിഫൈൻഡ് ആവുന്നുണ്ടെന്നും കസ്റ്റമേഴ്സ് ഞങ്ങളോട് റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് എഞ്ചിൻ ഓയിൽസ് ബജാജ് ഡൊമിനറിന് ഉണ്ടെങ്കിലും നോർമലി നല്ല റിവ്യൂ അഡിനോൾ എഞ്ചിൻ ഓയിലിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് റിവ്യൂ പറയാം. അപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി അടിയിലത്തെ ബോൾട്ട് അഴിച്ച് മാറ്റുന്നുണ്ട്. ലാസ്റ്റ് ടൈം ഷോറൂമിൽ നിന്നാണ് ഓയിൽ ചേഞ്ച് ചെയ്തത്. അപ്പോൾ മാറിയിട്ട് ഇപ്പോൾ 5000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ ഓയിൽസിൻ്റെ തിക്നെസ് ഇപ്പോൾ നോക്കുമ്പോൾ കട്ടിയാണ്, മാത്രമല്ല നല്ല രീതിയിൽ കറുത്തിട്ടുമുണ്ട്. അപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന സമയമായെന്ന് അർത്ഥം. മാത്രമല്ല ചെറുതായിട്ടൊരു തേയ്മാനം സംഭവിക്കുന്നുണ്ട്. എഞ്ചിനിലെ ബാക്കി വേസ്റ്റായിട്ടുള്ള ഓയിലൂടെ പുറത്ത് കളയാൻ വേണ്ടി അടിയിലത്തെ നെറ്റ് കൂടി ഇളക്കേണ്ടതുണ്ട്. അതിനായി നമുക്ക് പുറമേ ഉള്ള എഞ്ചിൻ ഗാർഡ് റിമൂവ് ചെയ്യാം. എഞ്ചിൻ്റെ അടിഭാഗത്തായിട്ടുള്ള നെറ്റാണ് ഇളക്കേണ്ടത്. അപ്പോൾ ബെൻഡ് പൈപ്പിൻ്റെ മുകളിലായിട്ടുള്ള ആ സ്ക്രൂ ഇളക്കി മാറ്റുക. ബാക്കി വേസ്റ്റായിട്ടുള്ള എല്ലാ എഞ്ചിൻ ഓയിലും പുറത്ത് പോകുന്നതാണ്. ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് 1.7 ലിറ്റർ എഞ്ചിൻ ഓയിൽ നമ്മൾ ഡൊമിനറിൽ ഒഴിക്കേണ്ടി വരും.
അടുത്തതായി നമ്മൾ ഓയിൽ ഫിൽറ്റർ കൂടി മാറേണ്ടതുണ്ട്. അപ്പോൾ ഓയിൽ ഫിൽറ്റർ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി പുതിയ ഓയിൽ ഫിൽറ്റർ ചേഞ്ച് ചെയ്യാം. അഡിനോയുടെ 10W50 2 ബോട്ടിൽ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. നമുക്കിനി 1.7 ലിറ്റർ എഞ്ചിനിലോട്ട് ഒഴിക്കാം. പുതിയ ഓയിൽ ഫിൽറ്റർ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് അപ്പുറത്തെ ബോൾട്ടെല്ലാം തിരിച്ച് മുറുക്കാം. അങ്ങനെ അവസാനം നമ്മൾ 1.7 ലിറ്റർ എഞ്ചിൻ ഓയിൽ ഡോമിനറിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയുണ്ടെന്ന് പെർഫോമൻസ് ചെക്ക് ചെയ്യാം എൻ്റെ ഓടിച്ചതിന് ശേഷം.
ഒരു ചെറിയൊരു ടെസ്റ്റ് ഡ്രൈവാണ് ഇപ്പോൾ നടത്തിയത്. വണ്ടി ഫുള്ളായിട്ടുള്ള സൗണ്ട് അങ്ങ് ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്. മറ്റേ നേരത്തെ ബജാജിൻ്റെ ഓയിൽ ഒഴിക്കുമ്പം ബജാജിൻ്റെ ഓയിലിനെ കുറ്റം പറയല്ല, എന്നാലും ബജാജിൻ്റെ ഓയിലിൻ്റെയൊക്കെ അടി ഇവിടെ ബെറ്റർ ഓയിലാണ് അടിഞ്ഞുകൊണ്ട് ഓയിൽ. അടിഞ്ഞുകൊണ്ട് 10W40 എന്ന് പറഞ്ഞാൽ 10W50 എന്ന് പറഞ്ഞ ഓയിലാണിത് ഒഴിച്ചിരിക്കുന്നത്. വണ്ടി നേരത്തെ കാട്ടി സൗണ്ട് എന്ന് പറയുമ്പോൾ എഞ്ചിൻ്റെ മേലുന്ന ചെറിയൊരു സൗണ്ട് കൂടുതലുണ്ടായിരുന്നു. എഞ്ചിൻ സൗണ്ട് ഉണ്ടായിരുന്നു, അതിപ്പം ഒരുവിധം മാറി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിക്ക് മാറി കിട്ടിയിട്ടുണ്ട്. മറ്റൊന്ന് പറയുമ്പോൾ ഒരു വൈബ്രേഷനും നല്ല കാര്യം വൈബ്രേഷൻ ഉണ്ട്. വൈബ്രേഷൻ ഫുള്ളായിട്ട് മാറിയിട്ടൊന്നല്ല, എന്നാലും വൈബ്രേഷൻ ചെറിയ വൈബ്രേഷൻ ഉണ്ട്. ചെറിയൊരു നമ്മൾ കുറഞ്ഞ രാത്രിയിൽ പോകുമ്പോൾ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട്. അങ്ങനെ വൈബ്രേഷൻ ചെറിയൊരു തോതിൽ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എഞ്ചിൻ എന്നുള്ള സൗണ്ട് അത് നല്ല രീതിക്ക് മാറിയിട്ടുണ്ട്. നമ്മൾ ബജാജിൻ്റെ ഓയിലിനെ കുറിച്ച് പറയാൻ അല്ലാതെ മനസ്സിലാക്കും. കൈയെടുത്ത് നോക്കാം. നമ്മളിപ്പോൾ മാറിയ അഡിനോളിന്റെ എഞ്ചിനുകൾ ബജാജ് ഡൊമിനാറിന് മാത്രമല്ല ലഭ്യമായിട്ടുള്ളത്. മറ്റ് സെഗ്മെന്റിലെ എല്ലാ ബൈക്കുകൾക്കും അഡിനോളിന്റെ എഞ്ചിനുകൾ ലഭ്യമാണ്. അതായത് ഗ്രേഡുകളിൽ 15W50, 10W40, 10W50 പെർ 1 ലിറ്റർ വെച്ച് എല്ലാ ഗ്രേഡുകളിലും നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പായ മോട്ടോവനിൽ അഡിനോൾ കൂടാതെ എല്ലാ പ്രമുഖ ബ്രാൻഡ്സുകളുടെയും എഞ്ചിനുകൾ ലഭ്യമാണ്. നിങ്ങൾക്ക് ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. www.motovini.in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും എല്ലാ വിധത്തിലുള്ള പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ഗുഡ് ബൈ.